പ്രിൻസസിന് വന്ദനം. അറബിക്കടലിനെ ഉമ്മവെച്ചുണർത്തുന്ന സുന്ദരി, കായൽപ്പരപ്പുകളിൽ കളിവെള്ളം തൊഴിയുന്ന പെണ്ണ്, മലമുകളിൽ പച്ചക്കുട നിവർത്തി നിൽക്കുന്ന നവവധു, തേയിലക്കാടുകളിൽ ലലലം പാടി നിൽക്കുന്ന കുസൃതിക്കാരി, പർവ്വതത്തിന് മാറിൽ തലവെച്ച് അറബിക്കടലിൽ കാലിട്ടടിച്ച് നിവർന്നു കിടക്കുന്ന കൊച്ചു കേരളം ഗ്രാമീണ സൗന്ദര്യത്തിന്റെ ഉദാത്ത മാതൃകയാണ്. പ്രകൃതിയുടെ കൃത്രിമമല്ലാത്ത സൗന്ദര്യം ആസ്വദിക്കണമെങ്കിൽ കേരളത്തിലെ ഗ്രാമങ്ങൾ സന്ദർശിക്കണം എന്നാണ് വിദേശ സഞ്ചാരികൾ പറഞ്ഞു വെക്കുന്നത്. അതേ, പർവ്വതങ്ങളും തടാകങ്ങളും പുഴകളും പുൽമേടുകളും കൃഷിയും നാടൻ ഭക്ഷണവും മനുഷ്യരും സ്നേഹവും നിറഞ്ഞ മനുഷ്യരും കേരള ഗ്രാമങ്ങളുടെ സവിശേഷതയായിരുന്നു. കവികളും കലാകാരന്മാരും ഏറെ പുകഴ്ത്തിയ കേരള ഗ്രാമങ്ങളെ വർണ്ണിച്ചുകൊണ്ട് മഹാകവി ചങ്ങമ്പുഴ ഇങ്ങനെ പാടി: മലരാണിക്കാടുകൾ തെങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും ഇഴയും കവർന്നു മിന്നി കരയേറ്റോരാലസൽ ഗ്രാമഭംഗി. മരതക കാന്തിയിൽ മുങ്ങിയ മലരണിക്കാടുകൾ എവിടെയെന്ന് നാളത്തെ തലമുറ ചോദിച്ചാൽ എങ്ങോട്ട് ചൂണ്ടി കാണിച്ചു കൊടുക്കും നമ്മൾ? പുടിയോർത്തിയ ആട്ടുവഞ്ചികളും മലയോർത്തിയ പച്ചപ്പുകളുടെയും സ്ഥാനത്ത് ഇന്ന് കുട്ടികൾ കാണുന്നത് ഹൗസ് ബോട്ടുകളും റിസോർട്ടുകളും ഫ്ളാറ്റുകളും മാളുകളും മാത്രം. മരതക കാന്തിയിൽ മുങ്ങിയ ആ പഴയ കേരളീയ ഗ്രാമങ്ങൾ ഇന്ന് വർണ്ണചിത്രങ്ങളായി സ്വീകരണ മുറിയിലെ ചുരുൾ തൂങ്ങിക്കിടക്കുന്നു. കാലം മുന്നോട്ട് നീങ്ങുന്നതിനനുസരിച്ച് മനുഷ്യൻ തന്റെ വികസന സ്വപ്നങ്ങൾക്ക് പിന്നാലെ കുതിച്ചു പാഞ്ഞപ്പോൾ കേരള ഗ്രാമങ്ങളുടെ ഭംഗിയും പച്ചപ്പും നഷ്ടമായി. പുഴകൾ നികത്തി, കുന്നുകൾ ഇടിച്ച്, മരങ്ങൾ മുറിച്ച് മനുഷ്യൻ വലിയ കെട്ടിടങ്ങളും ഗനികളും ഉണ്ടാക്കി പ്രകൃതി ഉപദ്രവിച്ചു. വയലുകൾ നികത്തി ടാറിട്ട റോഡ് പണിതുയർത്തിയപ്പോൾ മനുഷ്യൻ ഓർത്തില്ല നാളെ ഭക്ഷണത്തിനായി അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുമെന്ന്. മാലിന്യജല സമ്പന്നങ്ങളായി മാറിയിരിക്കുന്നു. സുന്ദരമായ കേരളീയ ഗ്രാമങ്ങളിൽ ഇന്ന് മാലിന്യ കൂമ്പാരങ്ങളായിരിക്കുന്നു. കൃഷിയും മണ്ണുമായി ഇഴചേർന്ന് ജീവിച്ച ഗ്രാമീണ മലയാളികൾക്ക് മണ്ണിന്റെ ഗന്ധം ഇന്ന് അസഹ്യമായിരിക്കുന്നു. നമ്മുടെ പ്രകൃതിക്ക് കൃത്യമായ ഒരു താളക്രമം ഉണ്ടായിരുന്നു. നമ്മുടെ കാലാവസ്ഥ തകരാറിലായ ഒരു നാഴിക മണി പോലെയാണ്. അതിന്റെ പ്രത്യാഘാതമാണ് നാം വർഷങ്ങളായി അനുഭവിക്കുന്ന പ്രളയങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളുമെല്ലാം. ഉണങ്ങി വരണ്ടു പോയ നെൽപ്പാടങ്ങളിൽ പച്ചപ്പിന്റെ പുതുനാമ്പുകൾ ഉണരട്ടെ. പ്രകൃതി കഴിഞ്ഞരുളി കാലാവസ്ഥയിൽ നാം കൃഷി ചെയ്തുണ്ടാക്കുന്ന വിളകൾ നമ്മെ പൂർണ്ണമായി ഊട്ടുന്ന ഒരു നല്ല നാളെ സംജാതമാകട്ടെ. നമ്മുടെ കളപ്പുരകൾ ധാന്യസമൃദ്ധമാകട്ടെ. മരം കൊത്തിയും പരൽമീനുകളും കൈത്തോടുകളുമുള്ള ആ പഴയ കേരളീയ ഗ്രാമങ്ങൾ നമുക്ക് വീണ്ടെടുക്കേണ്ടേ? ചിത്രശലഭങ്ങളുടെ വർണ്ണക്കൂടാരങ്ങളും മഴയുടെ ചിൽച്ചിൽ ശബ്ദവും ഇനിയും ആസ്വദിക്കേണ്ടേ? നമുക്ക് പ്രതിജ്ഞയെടുക്കാം, കേരള ഗ്രാമങ്ങളുടെ നഷ്ടപ്പെട്ട സൗന്ദര്യം തിരിച്ചെടുക്കാൻ തന്നാലാവും വിധം ശ്രമിക്കാമെന്ന്. അങ്ങനെ നമ്മുടെ കൊച്ചു കേരളം ദൈവത്തിന്റെ സ്വന്തം നാടായി തന്നെ നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.